വെൽക്കം ബാക്ക് ടു അവർ ചാനൽ ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് ഓട്ടോമൊബൈലിനെ പറ്റിയാണ് ഓട്ടോമൊബൈൽ പിന്നെ ടു സ്ട്രോക്ക് എഞ്ചിനും ഫോർ സ്ട്രോക്ക് എഞ്ചിനും പ്രധാനമായിട്ട് തമ്മിലുള്ള ഡിഫറൻസ് ആണ് നമ്മൾ നോക്കുന്നത് ഓട്ടോമൊബൈൽ എന്ന് പറയുന്നത് നമ്മുടെ വാഹനങ്ങളെ പറ്റി പഠിക്കുന്നതിന് നമ്മൾ ഓട്ടോമൊബൈൽസ് എന്ന് പറയുന്നത് എന്നിട്ട് ടു സ്ട്രോക്ക് എഞ്ചിനുണ്ട് ഫോർ സ്ട്രോക്ക് എഞ്ചിനുണ്ട് അപ്പോൾ ആദ്യ കാലങ്ങളിൽ ഉപയോഗിച്ചിരുന്ന എഞ്ചിനാണ് ടു സ്ട്രോക്ക് എഞ്ചിൻ എന്ന് പറയുന്നത് ഓക്കെ അടുത്ത് നമുക്കിന്ന് നോക്കാൻ പോകുന്നത് ടു സ്ട്രോക്ക് എഞ്ചിൻ എന്താണെന്നുള്ളതാണ് നമ്മുടെ ആദ്യ കാലങ്ങളിലാണ് നേരത്തെ പറഞ്ഞ പോലെ ആദ്യ കാലങ്ങളിലാണ് ടു സ്ട്രോക്ക് എഞ്ചിൻ ഉപയോഗിച്ചിരുന്നത് ആദ്യ കാലങ്ങളിൽ നമ്മുടെ ബൈക്കുകളിലാണെങ്കിൽ അങ്ങനത്തെ വണ്ടികളിലാണ് ഈ പറഞ്ഞ ടു സ്ട്രോക്ക് എഞ്ചിൻ ഉപയോഗിച്ചിട്ടുണ്ട് പിന്നീട് നിർത്തിക്കളഞ്ഞു എന്താണ് നിർത്താനുള്ള കാരണം എന്ന് വെച്ചാൽ പൊല്യൂഷന്റെ പ്രശ്നം തന്നെയാണ് അതായത് അമിതമായ അന്തരീക്ഷ മലിനീകരണം നമുക്ക് ഈ ടു സ്ട്രോക്ക് എഞ്ചിൻ നിന്നുണ്ടായി അപ്പോൾ ഈ ടു സ്ട്രോക്ക് എഞ്ചിൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രണ്ട് പിസ്റ്റൺ എന്നൊന്ന് ഭാഗമുണ്ട് അതിന് നമുക്ക് സ്ട്രോക്ക് എന്താന്ന് നോക്കാം സ്ട്രോക്ക് എന്ന് പറയുന്നത് പിസ്റ്റണ രണ്ട് പൊസിഷനിലുണ്ട് ടി ഡി സി എന്നും ബി ഡി സി എന്നും ടി ഡി സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടോപ്പ് ഡെഡ് സെന്ററും ബി ഡി സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോട്ടം ഡെഡ് സെന്റർ അങ്ങനെ രണ്ട് പിസ്റ്റൺ രണ്ട് പൊസിഷനുകളുണ്ട് അത് പിസ്റ്റൺ റെസിപ്രോക്കേറ്റ് ചെയ്യുന്ന പൊസിഷനുകളാണ് ടി ഡി സി ബി ഡി സി അതായത് മുകളിൽ നിന്ന് താഴോട്ട് വരുന്ന പൊസിഷനുകളെയാണ് നമ്മൾ ടി ഡി സി എന്നും ബി ഡി സി എന്നും പറയുന്നത് ഈ പിസ്റ്റൺ അതിനകത്ത് രണ്ട് പ്രാവശ്യം ചലിച്ചിട്ട് നമുക്ക് ഒരു പവർ തരും അതാണ് നമ്മൾ ടു സ്ട്രോക്ക് എഞ്ചിൻ എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് നേരെ മറ്റ് ഫോർ സ്ട്രോക്ക് ആണെന്ന് പിസ്റ്റന്റെ നാല് ചലനം അതായത് ടി ഡി സി ടു ബി ഡി സി പിസ്റ്റന്റെ നാല് ചലനത്തിന് ഒരു പവർ ലഭിക്കുന്നതിന് നമ്മൾ ഫോർ സ്ട്രോക്ക് എന്ന് പറയുന്നത് അടുത്ത് നമ്മൾ പറയാൻ പറ്റുന്ന സ്ട്രോക്കുകൾ എത്ര തരത്തിലുണ്ട് അതായത് നമ്മൾ നാല് സ്ട്രോക്കുകളാണ് സക്ഷൻ കംപ്രഷൻ പവർ എക്സോസ്റ്റ് ഈ ഒരു നാല് സ്ട്രോക്ക് പൂർത്തിയായിരിക്കണം നമുക്ക് ടു സ്ട്രോക്കിലാണെങ്കിലും ഫോർ സ്ട്രോക്കിലാണെങ്കിലും നമുക്ക് ഒരു പവർ നമുക്ക് കിട്ടുന്നത് അപ്പം സക്ഷൻ സ്ട്രോക്ക് എന്താണെന്ന് നോക്കാം അതായത് പിസ്റ്റൺ അതായത് സക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് എയറിനെ അല്ലെങ്കിൽ പെട്രോളിനെ ഒക്കെ എന്താണ് എയർ ഫ്യൂൽ മിക്സ്ചറിനെ നമ്മൾ എഞ്ചിൻ അകത്തോട്ട് കൊണ്ടുവരുന്നതാണ് നമ്മൾ സക്ഷൻ സ്ട്രോക്ക് എന്ന് പറയുന്നത് അതായത് എഞ്ചിൻ സ്റ്റാർട്ട് ചെയ്യുന്നതുകൊണ്ട് നമ്മൾ സക്ഷൻ സ്ട്രോക്കിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് അതായത് പെട്രോൾ എയർ ഫ്യൂൽ മിക്സ്ചറും എഞ്ചിനകത്തോട്ട് വരുന്നു അതാണ് സക്ഷൻ സ്ട്രോക്ക് എന്ന് പറയുന്നത് അടുത്ത സ്ട്രോക്കാണ് കംപ്രഷൻ അതായത് നമുക്ക് ഈ പിസ്റ്റൺ താഴോട്ട് പോകുന്നതിൻ്റെ ഫലമായിട്ട് വരുന്ന എയർ ഫ്യൂൽ മിക്സ്ചറിനെ നമുക്ക് എന്ത് ചെയ്യും കംപ്രസ് ചെയ്യണം കംപ്രസ് ചെയ്ത് അതിൻ്റെ കംപ്രഷൻ റേഷ്യോ കൂട്ടുകയാണ് എന്നിട്ട് അതിനുശേഷം എന്ന് വെച്ചാൽ മേളിലോട്ട് പിസ്റ്റൺ വന്ന ടൈമിൽ എന്ത് ചെയ്യണം സ്പാർക്ക് കൊടുത്താണ് പവർ സ്ട്രോക്ക് എത്തുന്നത് അപ്പോൾ അതിന് മുമ്പ് കംപ്രഷൻ സ്ട്രോക്ക് ഉണ്ട് കംപ്രഷൻ സ്ട്രോക്കിൽ എത്തിയതിന് ശേഷം എന്ത് ചെയ്യും പിസ്റ്റണെ പിന്നെ എന്ത് ചെയ്യും പിസ്റ്റൺ മേളിലോട്ട് വരുന്ന സമയത്ത് അടുത്തത് പവറാണ് പവർ സ്ട്രോക്കിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പാർക്ക് പ്ലഗ് ഉണ്ടാവും പെട്രോൾ എഞ്ചിൻ ആണെങ്കിൽ സ്പാർക്ക് പ്ലഗ് ഉണ്ടാവും സ്പാർക്ക് പ്ലഗിന് അകത്തു നിന്ന് സ്പാർക്ക് ഉണ്ടായിട്ട് എന്ത് ചെയ്യും പിസ്റ്റണെ നമ്മൾ ഉയർന്ന ബലത്തിൽ താഴോട്ട് തള്ളി എന്ത് ചെയ്യും അടുത്ത സ്ട്രോക്കായിട്ട് വരും അതാണ് പവർ സ്ട്രോക്ക് അങ്ങനെ സക്ഷൻ കംപ്രഷൻ പവർ എക്സോസ്റ്റ് അങ്ങനെ നാല് സ്ട്രോക്കുകളുണ്ട് ഏറ്റവും അവസാനത്തെ സ്ട്രോക്കാണ് എക്സോസ്റ്റ് സ്ട്രോക്ക് അതായത് നമുക്ക് പവറിന് ശേഷം വരുന്നതാണ് എക്സോസ്റ്റ് എക്സോസ്റ്റ് സ്ട്രോക്കിൽ നിന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് കത്തിക്കേറ്റ വാതകങ്ങൾ മൊത്തം പുറത്തോട്ട് പോകും അതായത് നമ്മുടെ പൊല്യൂഷൻ അതായത് പുക അന്തരീക്ഷത്തിലോട്ട് പോകുന്ന ഒരു പ്രോസസ്സാണ് ഈ പറഞ്ഞ എക്സോസ്റ്റ് സ്ട്രോക്ക് എന്ന് പറയുന്നത് ഇനി എന്തുകൊണ്ടാണ് നമ്മൾ ടു സ്ട്രോക്ക് വണ്ടികൾ കൂടുതലായിട്ട് നിർത്തിക്കാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബൈക്കിലൊക്കെ ആണെങ്കിൽ നമ്മളിപ്പോൾ ഉപയോഗിക്കുന്നുണ്ട് ടു സ്ട്രോക്ക് വണ്ടി എന്നാലും അത് അതിൻ്റെ പ്രൊഡക്ഷൻ നിർത്തിയതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല മലിനീകരണം തന്നെയാണ് പെട്രോൾ അടിക്കുന്നതിൻ്റെ കൂടെ തന്നെ എന്ത് ചെയ്യും ഓയിലും കൂടെ മിക്സ് ചെയ്യുക അപ്പോൾ പെട്രോൾ ടാങ്കിനകത്തോട്ട് തന്നെ നമ്മൾ ഓയിലും കൂടെ മിക്സ് ചെയ്യണം അപ്പോൾ ആ വിസ്കോസിറ്റി ആയ കാരണത്തിൽ എന്ത് ചെയ്യും പെട്രോളിൽ നിന്ന് ഓയിൽ വേർതിരിഞ്ഞ് കിടക്കും അതോടെ കത്തുന്ന സമയത്ത് എന്ത് ചെയ്യും പെട്രോളിനൊപ്പം ഓയിലും നമ്മുടെ എഞ്ചിൻ്റെ ഹെഡിനകത്തോണ്ട് ചെയ്യുന്നുണ്ട് അപ്പോൾ ശരിക്കും സ്പാർക്കിൻ്റെ സമയത്ത് എന്താ സംഭവിക്കുന്നത് വെച്ചാൽ ഓയിലും കൂടെ കത്തിയാണ് എന്ത് ചെയ്യണത് എക്സോസ്റ്റ് ഗ്യാസായിട്ട് പുറത്തോട്ട് പോകണത് അത് നമുക്ക് അന്തരീക്ഷത്തിൽ ശരിക്കും ഒരു ദോഷകരമായ ഒരു കാര്യമാണ് അതുകൊണ്ടാണ് കൂടുതൽ ടു സ്ട്രോക്ക് നിർത്താനുള്ള ഒരു കാര്യം നമുക്ക് പറയാനുള്ള മെയിനായിട്ടുള്ള ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ ടു സ്ട്രോക്കിൻ്റെ ഫോർ സ്ട്രോക്കിൻ്റെ ഡിഫറൻസ് എന്ന് പറയാനായിട്ട് ടു സ്ട്രോക്ക് എഞ്ചിനുകളിലെ പോർട്ടുകളും ഫോർ സ്ട്രോക്ക് എഞ്ചിനുകളിലെ വാൽവുകളാണ് ഉപയോഗിക്കുന്നത് അതായത് കാരണമല്ല പെട്രോൾ എയർ മിക്സർ നമുക്ക് എഞ്ചിനകത്തോട്ട് കയറുന്ന ഭാഗങ്ങളാണ് ഈ പറഞ്ഞ വാൽവുകൾ ഫോർ സ്ട്രോക്ക് എഞ്ചിനാണെങ്കിൽ വാൽവുകളും ടു സ്ട്രോക്ക് എഞ്ചിനാണെങ്കിൽ പോർട്ടുകളും അതൊരിക്കലും വിട്ടുപോയത് പ്രധാനമായിട്ടുള്ള ഒരു ഡിഫറൻസ് തന്നെയാണ് ഈ പറഞ്ഞ പോർട്ടും വാൽവും നമ്മുടെ ഒരു മെയിൻ ഡിഫറൻസ് എന്ന് പറയാനായിട്ട് ടു സ്ട്രോക്ക് എഞ്ചിൻ്റെ ടോർക്ക് കൂടുതലായിരിക്കും അതുപോലെ ഫോർ സ്ട്രോക്കിൻ്റെ ടോർക്ക് കുറവായിരിക്കും പിന്നെ ഒരു ഡിഫറൻസ് എന്ന് പറയുന്നത് മെക്കാനിക്കൽ എഫിഷ്യൻസി എപ്പോഴും കൂടുതൽ ടു സ്ട്രോക്ക് എഞ്ചിനായിരിക്കും അതുപോലെ ഫോർ സ്ട്രോക്ക് എഞ്ചിൻ്റെ ടോർക്കും കുറവായിരിക്കും അതേപോലെ മെക്കാനിക്കൽ എഫിഷ്യൻസി കുറവായിരിക്കും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അടുത്തൊരു വീഡിയോയിൽ ഫോർ സ്ട്രോക്ക് എഞ്ചിൻ്റെ ടു സ്ട്രോക്ക് എഞ്ചിൻ്റെ